പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കൾ, അൽഹംദുലില്ലാഹ് ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ബിഫോർ ഡെലിബറേറ്റിംഗ് ഓൺ സർട്ടൻ വെരി ഇമ്പോർട്ടൻ്റ് ഇഷ്യൂസ് വിത്ത് യു ഇൻ എ ബ്രീഫ് ടൈം, ഐ വിഷ് ടു എക്സ്പ്രസ് മൈ ഹാർട്ട് ഫെൽ താങ്ക്സ് ആൻഡ് കൺഗ്രാറ്റുലേഷൻസ് ടു എവരിബഡി ഓൺ സെലിബ്രേറ്റിംഗ് ദിസ് ഹാപ്പി ഒക്കേഷൻ ഓഫ് 45th National Day of UAE. It goes without saying that the relation with UAE and India is like a family relation, as correctly mentioned by our chief guest today. They are doing a lot of service. The most important thing is the tolerance of these rulers. We all know that there are bitter experience coming from different part of the world, how they are treating foreigners, how they are treating the migrants. Issue of migrants is a burning issue in the world today, but in this complicated situation, the rulers, especially the UAE rulers, they are very famous in their magnanimity, their tolerance, their compassion, their kindness, and they are liberal by all means. Allah has given them rahmat, barakat in everything, wealth and all kind of blessings. What they are doing is allowing everybody. The doors are opened. That's why I told you that they are liberal. The doors are opened. People come from different parts of the world. They earn their bread and butter. They feed their families. And they do a lot of work for the community also. This kind of a liberal attitude, you cannot find with any other rulers in the world. UAE is a classical model in that. They are wide in their thinking. They are having compassion and kindness. And they are famous on all these kind of things. We all know that. Wealth and other resources, whatever may be, it is the gift of God. When Allah give you this barakat or any kind of resources, we should not keep it with ourselves. It is not only for ourselves, for our family. We are bound to exchange it to the needy people. After all, we are only the custodians of it. Whether your wealth, whether your other resources, it is not ours. We are only custodians for a short time. Within this short time, it is our duty to exchange it for the needy persons. That is what this government is doing. That is what Indian community working here also is doing. You are also exchanging it. I have no words to explain how kind you are. You get money from here, that too after heavy work, laborious tasks, but within your limits you are helping the people, helping the people up to the maximum possible extent. You are feeding the needy, you take care of the patients, we encourage the educational activities and all kind of things. I would like to say only one word.
in this dunya. Nobody can give you reward. Only Allah can give you reward for this kind of generous activities. May Allah bless you. വളരെ നല്ല ഒരു സംഗതിയൊക്കെയാണ് നമ്മൾ കൂടിയിട്ടുള്ളത്. ഞാനിതിൽ ഇവരെ എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഒരുപാട് ജോലി തിരക്കുകളുണ്ട്, പക്ഷേ ഒരു വാശിയാവുന്ന അവരോ എന്നോട് പറഞ്ഞില്ല, പക്ഷേ അവർക്ക് വല്ല നിവൃത്തി ഉണ്ടേ വരണം. ഇത് ഞങ്ങളെല്ലാം കൂടി സന്തോഷിക്കുന്ന ഒരു ദിവസമാണ്. അപ്പോൾ വരണം, അവിടുത്തെ ഭരണാധികാരികളൊക്കെ ഉണ്ടാവും, നിങ്ങളൊക്കെ ഉണ്ടാവും, ഒരു കാര്യമാണെന്ന് പറഞ്ഞു. ഇന്ന് പാർലമെൻ്റ് ഉണ്ടായിട്ടും അതിൽ ഞാൻ ഓടി വന്നതും ഇതിപ്പോൾ ഒരു വലിയ ദുബായിലോ വലിയ ഷാർജയിലോ ഒക്കെ ഉള്ളൊരു വലിയൊരു പരിപാടിയാണെങ്കിൽ നമ്മൾ വന്നില്ലെങ്കിലും അവിടെ പലരും ഉണ്ടാകുമായിരുന്നേനെ. ഈ ഫുജറ ഒറ്റപ്പെട്ടൊരു സ്ഥലമാണ്, അധികം ആളും അങ്ങനെ നേതാക്കന്മാർ വന്നാലും എത്തിപ്പെടാൻ കഴിയാറില്ല. അപ്പം എന്നോടത് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ആ ഒരു നിങ്ങളാ ഒരു എളിമ കൊണ്ടും നിങ്ങളാ ചെറുപ്പം കൊണ്ടുമാണ് ഞാനും യഥാർത്ഥത്തിൽ ഓടിയെത്തിയത്. കാലരാജും കൂട്ടരൊക്കെ എന്നോട് പറഞ്ഞു രാവിലെ മുതൽ നമുക്കിവിടെ മാർക്കറ്റിൽ പോയി മീൻ മുക്കതുവരെ കാണണം, പച്ചക്കറി മുക്കതുവരെ കാണണം. ഞാൻ പറഞ്ഞു ഓക്കെ, കാരണം ആ പച്ചക്കറി വിൽക്കുന്നവനും മീൻ വിൽക്കുന്നവനും അവൻ്റെ ശരീരത്തെ മീനിൻ്റെ മണം മാറി ഇനി പൊതുസമ്മേളനത്തിൽ വരാൻ ഒരുപക്ഷെ കഴിഞ്ഞിട്ടുണ്ടാവില്ല. പാവ എപ്പോഴും അവിടെ ജോലി ചെയ്യായിരിക്കും. പക്ഷെ ആ മത്സ്യം വിൽക്കുന്നവരുടെ മനസ്സ് എത്രയോ വലുതാണ്, അവർക്ക് അതിൻ്റേതായ സുഗന്ധം അവരുടെ മനസ്സിലുണ്ട്. അപ്പോൾ അവരുടെ എല്ലാം കൂടെ ചിലവഴിച്ചു നിങ്ങളുടെ കൂടെ കൂടി, വളരെ സന്തോഷമായി. ഇങ്ങനെ വേണം. ഒരു രാജ്യത്ത് നമ്മൾ വന്നാൽ നമ്മളെ കൊണ്ട് ഈ നാട്ടുകാർക്ക് സന്തോഷം വേണം. എത്ര വലിയ അനുഗ്രഹമാണ് ചെയ്യുന്നത്. ഞാൻ പലപ്പോഴും മറ്റൊരു രാജ്യത്തെയോ വേറൊരു സംഗതിയെ കുറ്റം പറയാൻ വേണ്ടിയല്ല, ഇവർ ചെയ്യുന്നത് പോലെ ആരാണ് ഉപകാരം ചെയ്യുന്നത്? ഇവർക്ക് അസൂയയില്ല, മനസ്സിൽ യാതൊരു കുരുട്ടുമില്ല. ഇവരെ കൊണ്ട് ആരൊക്കെ ജീവിച്ച് പോയാലും അവർക്ക് സന്തോഷമാണ്. അപ്പോൾ നമ്മൾ എന്ത് വേണം? നമ്മളാൽ കഴിയുന്ന വിധത്തിൽ ഇന്നിപ്പോൾ നിങ്ങൾ അവർ വന്ന് സ്വീകരിച്ചു, അവരെ സന്തോഷിപ്പിച്ചു, അവർക്കും എത്രയോ സന്തോഷം തോന്നിക്കാണും, അത് തന്നെയാണ് വേണ്ടത്. അതോടൊപ്പം തന്നെ ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞതുപോലെ പഠിച്ചവൻ നമുക്ക് കുറഞ്ഞ ആയുസേ തന്നിട്ടുള്ളൂ. ആ സമയത്ത് പഠിച്ചവൻ തന്ന സൗകര്യങ്ങൾ നമ്മൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണം. അതെത്തിച്ചു കൊടുക്കുന്നുണ്ട് നിങ്ങൾ, ഞാനതിൻ്റെ അനുഭവ സാക്ഷിയാണ്. തിരുവനന്തപുരത്ത് ക്യാൻസർ രോഗികൾ നോക്കുന്ന സ്ഥാപനമാണ് ഞാൻ നടത്തുന്ന സ്ഥാപനമാണ്. നമ്മുടെ പാർട്ടിക്ക് വേണ്ടി ഓരോ ദിവസവും ഞാൻ കാണാറുണ്ട്. ഞാൻ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും പോകാറുണ്ട്. ചെറിയ കുട്ടികൾ, അതായത് 5 വയസ്സിന് താഴെയൊക്കെ ഉള്ള എത്രയോ കുട്ടികൾ ക്യാൻസർ രോഗിച്ച് രോഗബാധിതമായിട്ട് അവിടെ വരാറുണ്ട്. കുട്ടിയൊക്കെ അറിയില്ലല്ലോ ക്യാൻസർ രോഗത്തിൻ്റെ, പ്രത്യേകിച്ചും ബ്ലഡ് ക്യാൻസറിൻ്റെയൊക്കെ വിഷമം എന്താണെന്ന് കുഞ്ഞുങ്ങൾക്കറിയില്ല. പക്ഷേ ഉമ്മയും പാപ്പയും കരഞ്ഞുകൊണ്ടേയിരിക്കും. ആ സ്ഥാപനം ഉണ്ടായിരുന്നില്ലെങ്കിൽ അവർക്ക് ചികിത്സിക്കാൻ തന്നെ പറ്റുമായിരുന്നില്ല. കാരണം തിരുവനന്തപുരത്ത് വന്ന് പണം കൊടുത്ത് താമസിച്ച് പിന്നെ ചികിത്സിക്കാൻ അവർക്കുണ്ടാവില്ല. അവർക്ക് സൗജന്യമായ ഭക്ഷണം കൊടുക്കുന്നതും സൗജന്യമായി ചികിത്സിക്കുന്നതും എല്ലാം നിങ്ങൾ ചെയ്തിട്ടുള്ള സഹായത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അള്ളാഹുവിന് മാത്രമേ പ്രതിഫലം തരാൻ പറ്റൂ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഈ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടില്ലെങ്കിൽ ജീവിതത്തിന് എന്തർത്ഥമാണുള്ളത്? ആർക്കാണ്, ആരാണ്, എങ്ങനെയാണ് ഉപകരിക്കുക എന്ന് പറയാൻ നമുക്ക് സാധ്യമല്ല. മനുഷ്യരെ സംബന്ധിച്ച് നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ വലിയ കൂട്ടരാണെന്ന്. അള്ളാഹുത്താല നമുക്ക് വിശേഷ ബുദ്ധിയെ സംബന്ധിച്ച് ഖുർആനിൽ പ്രത്യേകമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കാണേണ്ട ഒരു കാര്യം, നമുക്ക് അള്ളാഹുത്താല തന്നിട്ടുള്ള ചില ബുദ്ധിയും ശരീരശക്തിയും ഒക്കെ ഉണ്ട്. എന്നാൽ നമുക്ക് തരാത്ത ചില കഴിവ് അള്ളാഹുത്താല എന്ത് ചെയ്തിട്ടുണ്ട്? പ്രാണികൾക്ക് പോലും കൊടുത്തിട്ടുണ്ട്. ഈച്ചയെ പറ്റി ഖുർആനിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഈച്ചയെ പറ്റി ഇപ്പോൾ ഖുർആനിൽ പറഞ്ഞിടത്ത് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല, എന്താണ്? ഈച്ച നിങ്ങളെ കയ്യിൽ നിന്ന് ഒരു സാധനം തട്ടിക്കൊണ്ടുപോയാൽ അത് തിരിച്ചു വാങ്ങാൻ നിങ്ങളെ കൊണ്ടാവുമോ എന്ന ചോദ്യമാണ് അള്ളാഹു തആല ചോദിക്കുന്നത്. ഈച്ച എത്ര നിസ്സാര ജീവിയാണ്. പക്ഷേ മനുഷ്യരെന്ന് പറയുന്നത് നമ്മൾ വലിയ ആളുകളാണെന്ന് നമ്മൾ പറയുന്നു. പക്ഷേ ഈച്ച നമ്മളിൽ നിന്നൊരു സാധനം തട്ടിയെടുത്താൽ
അത് തിരിച്ചു വാങ്ങാൻ പോലും നമുക്ക് സാധിക്കില്ല. പരിശുദ്ധ ഖുർആനിൽ എറുമ്പിനെ പറ്റിയ ഒരു സൂറത്ത് തന്നെയുണ്ട്. എറുമ്പ് എങ്ങനെയാണ് ജീവിക്കുന്നത്, എറുമ്പിനെങ്ങനെയാണ്, എറുമ്പ് എങ്ങനെയാണ് കാര്യങ്ങൾ ഗ്രഹിക്കുന്നത്, അത് ഓതിയാൽ നമുക്ക് തോന്നും എറുമ്പിന് അല്ലാഹു തആല കൊടുത്തിട്ടുള്ള ചില കഴിവുകൾ വലിയ മനുഷ്യന്മാരായി നമുക്കില്ല. സുലൈമാൻ നബി കൂട്ടരും വരുമ്പോൾ സുലൈമാൻ നബിൻ്റെ കൂട്ടരെയും ഷൂവിൻ്റെ അടിയിൽ തങ്ങളെ ഞെരിഞ്ഞമർന്നു പോകുമെന്ന് കൂട്ടുകാരോട് പറയാൻ എറുമ്പിന് കഴിഞ്ഞിരുന്നെങ്കിൽ ഒരു അതിക്രമം വരുന്ന സമയത്ത് എന്താണെന്ന് മനസ്സിലാക്കാൻ ചിലപ്പം മനുഷ്യന് കഴിയില്ല. അപ്പോൾ അല്ലാഹു തആല മനുഷ്യന് നൽകാത്ത കഴിവ് എന്തിനു കൊടുത്തിട്ടുണ്ട്? എറുമ്പിന് കൊടുത്തിട്ടുണ്ട്. ഖുർആൻ അർത്ഥത്തിൽ ഉപയോഗിച്ച വാക്ക് തേനീച്ചക്ക് വഴി നൽകിയെന്നാണ്. തേനീച്ചക്ക് അള്ളാഹു വഴി നൽകി. എന്ത് വഴി നൽകി? കൂടെ എവിടെ കൂട്ടണം, എങ്ങനെ കൂട്ടണം, എങ്ങനെ കാര്യങ്ങൾ ചെയ്യണമെന്ന്. ഇപ്പം വിവരമില്ലാത്തവർ ചോദിക്കൂ അത്രേ. അൽബക്കറ സുഹൃത്തുള്ള സ്ഥലത്ത് പറയുന്നുണ്ട്, ഈ ചെറിയ ചെറിയ കാര്യം കൊണ്ട് പഠിച്ചവൻ എന്താ ഉദ്ദേശിക്കുന്നത്? കൊതു, ഈച്ച, ഇമ്മാതിരി ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് എന്താ പഠിച്ചവൻ ഉദ്ദേശിക്കുന്നതെന്ന് വിവരമില്ലാത്തവർ ചോദിക്കും അത്രേ. അവിടെ അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ ശക്തി വിശേഷം, അള്ളാഹുവിന് ചെറിയത് മതി. ആ ചെറിയതിലൂടെ ലോകത്തെ പഠിപ്പിക്കുകയാണ് പഠിച്ചവൻ. ഇപ്പം കഴിവം പൊളിക്കാൻ വന്ന അബ്രഹത്തിൻ്റെയും സൈന്യത്തെയും അള്ളാഹു തന്നെ പരാജയപ്പെടുത്തിയത് ബോംബ് വർഷിപ്പിച്ചിട്ടല്ല, ചെറിയ കാടപ്പക്ഷികളുടെ ചുണ്ടിലൊതുങ്ങുന്ന ചെറിയ കല്ലുകൾ കൊണ്ടാണ്. അതാണ് അള്ളാഹു. അപ്പോൾ ആ അള്ളാഹു നമ്മുടെ കാര്യം നോക്കുന്നു. നമ്മൾ എന്ത് ചെയ്യണം? കഴിയുന്ന മാതിരി ഒക്കെ ആളുകൾക്ക് ഉപകാരം ചെയ്തുകൊണ്ടിരിക്കണം. ആ ഉപകാരം ചെയ്താലേ ഉപകാരം ചെയ്തതിൻ്റെ സുഖം മനസ്സിലാവും. ചിലർ പറയാറുണ്ട്, അവനിപ്പോൾ നാട്ടിൽ വന്ന് നാട്ടിലൊന്നും ജോലിയില്ലാതെ ഇവിടെ വന്ന് കുറച്ച് ജീവിക്കാനൊക്കെ പഠിച്ച് കുറച്ച് സമ്പാദ്യമൊക്കെ ഉണ്ടാക്കി, എന്നിട്ട് അവനിവിടെ പൊതുപ്രവർത്തനം നടത്തുകയാണ്. ചില രക്ഷിതാക്കൾ അവരെ കുട്ടികളോട് പറയാറുണ്ട്, അവൻ വീട്ടിലൊരു കാര്യം ചെയ്യില്ല, അവർ നാട് നന്നാക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. ഞാനിവിടെ കൂടിയിട്ടുള്ള രക്ഷിതാക്കളോടൊക്കെ പറയട്ടെ, ഒറ്റ കുട്ടിയെയും അങ്ങനെ പിന്തിരിപ്പിക്കരുത്, തുറന്ന് വിട്ടേക്കണം. എന്തിനാ കെട്ടിപ്പൊട്ടി വെക്കുന്നത്? അതുകൊണ്ട് എന്ത് വേണം? എൻ്റെ കുട്ടി പോയി ഖിദ്മത്ത് ചെയ്യട്ടെ, എൻ്റെ കുട്ടി പാവങ്ങളുടെ സങ്കടപ്പാട് തീർക്കട്ടെ, എൻ്റെ കുട്ടി രോഗിയെ നോക്കട്ടെ, എൻ്റെ കുട്ടി പെയിൻ ആൻഡ് പാലിറ്റീവ് കെയർ യൂണിറ്റ് പോയിട്ട് ഇരിക്കട്ടെ, എൻ്റെ കുട്ടി സി എസ് സെൻ്ററുകളിൽ പോയിട്ട് രോഗികളെ കാണട്ടെ എന്നുള്ള നിലയിൽ കുട്ടികളെ തുറന്നിട്ട് കൊടുത്ത് ഖിദ്മത്തിന് വേണ്ടി കുട്ടികളെ അയക്കാൻ തയ്യാറാകണം രക്ഷിതാക്കൾ എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതേ ദുനിയാവിൽ ബാക്കി ഉണ്ടാവുകയുള്ളൂ. ആ നിലയിലുള്ള സമീപനം നമുക്കുണ്ടാകണം. തീർച്ചയായും നിങ്ങളത് ചെയ്യുന്നുണ്ട്. ഈ കെ എം സി സി അതുകൊണ്ടാണ് ലോകത്തിൽ തന്നെ ഇപ്പോൾ ഇത് കെ എം സി സി അല്ലായിരുന്നുവെങ്കിൽ ഒരു ഇൻ്റർനാഷണൽ അവാർഡൊക്കെ ഇതിന് കിട്ടുമായിരുന്നേ. ഇത്രയും നല്ലൊരു ജീവകാരുണ്യ പ്രസ്ഥാനം അങ്ങനെ വേണം. ഇവിടെ പേരെ കൂടിയിരിക്കുന്ന ഇപ്പോൾ ഇവിടെ നമ്മൾ ഇന്ന സോഷ്യൽ കമ്പനിൻ്റെ ആളുകൾക്ക് ഇരിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ സൗഹാർദ്ദത്തിൽ കഴിയുകയാണ്. സൗഹാർദ്ദം ഇല്ലാതാക്കാൻ പലരും ശ്രമിക്കുന്നുണ്ട്, ജാതിൻ്റെ പേരിൽ, മതത്തിൻ്റെ പേരിൽ, എന്തിനാണ്? ശരിക്കും പറഞ്ഞാൽ ഈ വഴക്കിലൊന്നും അർത്ഥമേ ഇല്ല. എന്താണ് ഭക്ഷിക്കേണ്ടത്, എന്താണ് കഴിക്കേണ്ടത്, എന്ത് കഴിക്കാതിരിക്കണം, എന്ത് വേഷമാണ് ധരിക്കേണ്ടത്, എന്ത് വേഷം ധരിക്കാൻ പാടില്ല, ഇതൊക്കെ നമ്മുടെ നാട്ടിലെ വലിയ തർക്ക വിഷയമാണ്. ഞാൻ പുതിയ സ്പോർട്സ് വാർത്തകൾ കാണാത്ത ഒരാളാണ്. കഴിഞ്ഞയാഴ്ച ഞാൻ അമസാവിൻ്റെ വീട്ടിലിരിക്കുമ്പോൾ ഒരു സ്പോർട്സ് വാർത്ത കണ്ണിന് മുമ്പിലൂടെ കടന്നുപോയി. എന്നെ ആ സ്പോർട്സ് വാർത്ത വളരെ ആകർഷിച്ചു. ലോകപ്രസിദ്ധമായൊരു ബോക്സിംഗ് മത്സരമാണ്. ആ ബോക്സിംഗ് മത്സരത്തിൽ പങ്കെടുക്കാൻ വന്നൊരു പെൺകുട്ടി, അവൾക്ക് ചാമ്പ്യൻഷിപ്പ് കിട്ടാനുള്ള എല്ലാ സാധ്യതയുണ്ട്, ഫസ്റ്റ് ആവും, അവളുടെ റെക്കോർഡ് അത്രയും നല്ലതാണ്. അത് ബോക്സിങ്ങിന് മത്സരിക്കാൻ വന്ന സമയത്ത് അത് ഇങ്ങനെ ഈ നമ്മുടെ സ്കാർഫ് ധരിച്ചിട്ടുണ്ട്. അപ്പോൾ ബോക്സിംഗ് സൂക്ഷിക്കാർ പറഞ്ഞു, പറ്റില്ല, ഇതിൻ്റെ ഡ്രസ് കോഡ് പ്രകാരം ഇതിലെ ഡ്രസ്സല്ലാതെ നിങ്ങൾ ധരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. ആ കുട്ടി പറഞ്ഞു, ഞാൻ മുസ്ലിമാണ്, എൻ്റെ വേഷ ഇതാണ്, നിങ്ങൾ മത്സരിക്കാൻ സമ്മതിക്കുന്നില്ലേ, വേണ്ട, ഞാൻ മത്സരിക്കുന്നില്ല, ഞാൻ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞു. ബോക്സിംഗ് അസോസിയേഷൻ ആ കുട്ടിയെ ഡിസ്ക്വാളിഫൈ ചെയ്തു. മത്സരം നടന്നു. മത്സരം നടന്നപ്പോൾ വേറെ കുട്ടി ജയിച്ചു. അക്കുട്ടി എന്ത് ചെയ്തു? അക്കുട്ടി പറഞ്ഞു,
എനിക്ക് കിട്ടിയ ഒന്നാം സമ്മാനം ഇതിന്റെ ഡിസ്ക്വാളിഫൈ ചെയ്ത് എന്റെ സഹോദരിക്ക് വേണ്ടി ഞാൻ കൈമാറുകയായിരുന്നു. ബോക്സിംഗ് അസോസിയേഷൻകാർ ചോദിച്ചു, ഹൗ കൻ യു ഡു ഇറ്റ്, ഇറ്റ് ഇസ് നോട്ട് അലൗഡ്. ഇക്കുട്ടി പറഞ്ഞു, നിങ്ങളെ സമ്മതിക്കുന്നുണ്ടോ ഇല്ലേ എന്നത് എനിക്ക് പ്രശ്നമല്ല. അക്കുട്ടി മത്സരിച്ചിരുന്നെങ്കിൽ അവൾക്ക് സമ്മാനം കിട്ടുമായിരുന്നേനെ. അതുകൊണ്ട് ഈ സമ്മാനം ഞാൻ അവൾക്ക് കൈമാറുകയാണ് എന്നാ പെൺകുട്ടി പറഞ്ഞു. കളിക്കളത്തിൽ ആ രണ്ട് പെൺകുട്ടികൾ കാണിച്ച മാതൃക മനുഷ്യവർഗത്തിൽ മുഴുവൻ മാതൃകയാണെന്നാണ് എൻ്റെ വിശ്വാസം. ഇവിടെ ഇപ്പോൾ വാട്ട് ഈസ് അലൗഡ് ആൻഡ് വാട്ട് ഈസ് നോട്ട് അലൗഡ് എന്നുള്ളതിനെ കുറിച്ച് തർക്കങ്ങളാണ്. ആവശ്യമില്ലാതെ നാം തർക്കിക്കുകയാണ്. ഒരു കാര്യം വ്യക്തമാണ്, മനുഷ്യവർഗത്തിനിടയിൽ വേണ്ടത് യോജിപ്പാണ്. അത് രാഷ്ട്രീയത്തിൻ്റെ പ്രശ്നമാണെങ്കിലും ശരി, മതത്തിൻ്റെ പ്രശ്നമാണെങ്കിലും ശരി, നമ്മളെല്ലാം ഒരേ നിലയിൽ മുന്നോട്ട് പോകേണ്ടവരാണ്. ഇന്ത്യയെ സംബന്ധിച്ച് തന്നെ എടുത്തു പറഞ്ഞാൽ നമ്മുടെ നാടിനെ പറ്റി നമുക്ക് പരാതി ഉണ്ടാകാം, പക്ഷേ ഒരു ജനാധിപത്യ രാജ്യത്ത് ഞാൻ നമ്മളോട് പറയട്ടെ, എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇന്ത്യയിലെ മൈനോറിറ്റീസിന് ഇന്ത്യയിൽ ജീവിക്കാൻ കഴിയുന്ന അത്ര സുഖം ലോകത്ത് മറ്റൊരു ജനാധിപത്യ രാജ്യത്തിൽ നിങ്ങൾക്ക് കാണാനൊക്കില്ല. നല്ല രാജ്യമാണ്, നല്ല മനുഷ്യരാണ്, വിശ്വസംസ്കാരത്തിൻ്റെ സംഗമ ഭൂമിയാണ് നമ്മുടെ രാജ്യം. അവിടെ സ്പർദ്ധയുണ്ടാക്കാൻ ശ്രമിക്കരുത്. സ്പർദ്ധയുണ്ടാക്കാൻ ശ്രമിക്കാത്തതാണ് കെ എം സി സിയുടെ രാഷ്ട്രീയ പ്രസ്ഥാനമായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും അനുവർത്തിക്കുന്ന ശൈലി. മനുഷ്യർക്കിടയിൽ സാഹോദര്യമുണ്ടാക്കാൻ ഡോക്ടർക്ക് ഇപ്പോൾ ഇവിടെ ഷിഹാബ് തങ്ങളുടെ നാമധേയത്തിലുള്ള അവാർഡ് കൊടുത്തു. നമ്മുടെ മറ്റൊരു സുഹൃത്തുണ്ട്, അത് സലീമിനും കൊടുത്തു. ഞാൻ പറയട്ടെ, തങ്ങൾ ജീവിച്ചിരുന്ന എന്തിനു വേണ്ടിയായിരുന്നു? തങ്ങൾ ഹിന്ദുവിൻ്റെയും മുസൽമാൻ്റെയും ക്രിസ്ത്യാനിയുടെയും എല്ലാ മനുഷ്യവിഭാഗത്തിൻ്റെയും നന്മയ്ക്ക് വേണ്ടിയാണ് തങ്ങൾ. ആ പുഞ്ചിരി മാത്രം മതിയായിരുന്നു ഒരു സാന്ത്വന സ്പർശനമായി കാണുവാൻ. അങ്ങനത്തെ അദ്ദേഹത്തിൻ്റെ നാമധേയം കൂടി ഓർത്തുകൊണ്ട് ഇന്നത്തെ ഈ ദേശീയ ദിനാഘോഷ പരിപാടിയിൽ രണ്ട് പ്രത്യേകമായ അവാർഡുകൾ ഏറ്റവും അർഹരായ ആളുകൾക്ക് നൽകിയ നമ്മുടെ കമ്മിറ്റിയെയും പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. ഞാൻ എൻ്റെ വാക്കുകൾ നീട്ടിക്കൊണ്ടുപോകുന്നില്ല. എനിക്ക് നിങ്ങളെപ്പറ്റി ഒരുപാട് പറയാനുണ്ട്. നിങ്ങൾ അത്രയും നല്ലവരാണ് കെ എം സി സിയുടെ പ്രവർത്തകന്മാർ. നിങ്ങളോട് കടപ്പെട്ടവരാണ് ഞങ്ങളൊക്കെ. ഞങ്ങളൊക്കെ നാട്ടിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ നിയോഗിച്ചതുകൊണ്ടാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഞാൻ പൊന്നാനി മത്സരിക്കുന്ന സമയത്ത് എനിക്ക് അവിടെ വോട്ട് ചെയ്യാൻ അവിടെ പൊന്നാനിക്കാരുണ്ടാവും, അല്ലെങ്കിൽ ചില ആളുകൾ അവിടെ തന്നെ ആയിരിക്കും, അവർക്ക് വരാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ എനിക്ക് ഉത്തമമായ ബോധ്യമുണ്ട്. ഞാൻ ഇന്ത്യൻ പാർലമെൻറ്റിൽ നിന്ന് പൊന്നാനിയെ പ്രതിനിധീകരിച്ച് നിൽക്കുന്നത് നിങ്ങളെപ്പോലുള്ള സഹോദരന്മാരുടെ പ്രാർത്ഥന അള്ളാഹു തആല സ്വീകരിച്ചതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ബാധ്യസ്ഥമായിട്ടുള്ളത്. ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന അതാണ്. നിങ്ങൾ ഞങ്ങളെ ചുമതലപ്പെടുത്തിയ കാര്യങ്ങൾ അള്ളാഹുവിനെ മുന്നിൽ ഞങ്ങളോട് ചെയ്യാൻ കഴിയുന്നതിൻ്റെ പരമാവധി ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ നിങ്ങളോട് കടപ്പെട്ടവരാണ്. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയും ദുആ ചെയ്യണമെന്ന് പ്രത്യേകമായും ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഈ നാടിൻ്റെ മഹത്തായ ഈ ദേശീയ ദിനത്തിൻ്റെ 45th ദേശീയ ദിനത്തിൻ്റെ പുളകവും പൂക്കളും പങ്കുവയ്ക്കുന്ന ഈ നല്ല നിമിഷങ്ങളിൽ നിങ്ങളുടെ സന്തോഷത്തോടൊപ്പം ഒരിക്കൽ കൂടി പങ്കുചേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ കേട്ടതിന് നിങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും. വാഹിർ ദാവാന അൽഹംദുലില്ലാഹി.